മാസ് മാസ്റ്റർ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി സമൂഹത്തിൽ വ്യത്യസ്തനായി ജീവിക്കുന്ന ഒരു യോഗിവര്യനാണ്. അദ്ദേഹം ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ പ്രകൃതി സ്നേഹിയാണ്, ഒരു സംഗീതജ്ഞനുമാണ്. ആ വ്യക്തി ആരാണെന്ന് നമുക്ക് നോക്കാം. കവികൾ പറഞ്ഞു, പലരും പറഞ്ഞു, പുഴകളെ കൊല്ലല്ലേ, മലകളെ കൊല്ലല്ലേ. വാക്കുകൾ പറഞ്ഞു, വരികൾ പറഞ്ഞു, മലകളെ കൊല്ലല്ലേ, മലകളെ കൊല്ലല്ലേ. ചിന്തകൾ പറഞ്ഞു, സ്വപ്നം പറഞ്ഞു, മരങ്ങളെ കൊല്ലല്ലേ, മരങ്ങളെ കൊല്ലല്ലേ. എൻ്റെ പേര് രഘുനാഥ് എന്നാണ്. പുറത്തോട്ട് അറിയപ്പെടുന്നത് മണക്കാട് രഘുനാഥ് എന്നാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് ഞങ്ങൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. കുറേ പച്ചപ്പും കുറേ മത്സ്യങ്ങളും, പിന്നെ വീട് തന്നെ നമ്മളുടെ എങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളുമാണ് ഇവിടെ കണ്ടത്. അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ? ഞാൻ ശരിക്കും ഒരു ആധ്യാത്മിക ജീവിതമാണ് നയിക്കുന്നത്. ഇവിടം ശരിക്കും ഒരു പൂങ്കാവനമാക്കി എടുക്കാനാണ് എൻ്റെ ഒരു പ്ലാന്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശം വലിയ 2 സർപ്പക്കാവാണ്. എൻ്റെ തലമുറകൾക്ക് മുമ്പ് തന്നെ പല തലമുറകളും ആ കാവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പകൽ ഈ കാവിൽ കിടന്ന് ഉറങ്ങിയിട്ട് പോലുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീനിനകത്ത് തന്നെ ഈ പ്രകൃതിയോടുള്ള ഒരു അദമ്യമായ സ്നേഹം എൻ്റെ ബ്ലഡിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ എയർ പ്യൂരിഫയർ ആയിട്ടുള്ള ചെടികൾ, മരങ്ങൾ, പഴങ്ങൾ തരുന്ന മരങ്ങൾ, പ്രകൃതിയുടെ മങ്ങിപ്പോയ ആ പച്ചപ്പും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ തേജസ്സും അതിൻ്റെ ഓജസ്സും ഒക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഒരു വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ കാണുന്ന. ഇത് എത്ര വർഷമായി കാണും ഇങ്ങനെ ഒരു പ്രയത്നം ഇവിടെ നടന്നിട്ട്? ഇതൊരു 12 വർഷമായിട്ടാണ് ഈ മരങ്ങളൊക്കെ ഇവിടെ വളർന്നതും, അല്ലേ? അതെ. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് പരിപാലിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പ്രോഗ്രാം, ഞാൻ ആധ്യാത്മിക പ്രഭാഷണത്തിന് പോകുന്നത് മിക്കവാറും രാത്രി കാലങ്ങളിലായിരിക്കും. ക്ഷേത്രങ്ങളിലായതുകൊണ്ട് ദീപാരാധന ഒരു 7 മണിക്ക് ശേഷമായിരിക്കും എൻ്റെ പ്രോഗ്രാം. പിന്നെ എനിക്ക് കൺസൾട്ടിങ്ങിനായിട്ട് ഇവിടെ ആധ്യാത്മിക ചർച്ചയ്ക്കൊക്കെ ആൾക്കാർ വരുമെങ്കിലും എനിക്കിവരെ പരിപാലിക്കാനും പരിചരിക്കാനും ഒരുപാട് സമയമുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ കൂടുതൽ സമയം ഞാൻ ഇവരുമായിട്ടാണ് പങ്കുവയ്ക്കുന്നത്. അവർ തരുന്ന ഒരു സ്നേഹം, അവരുടെ പൾസ് എനിക്കറിയാം, എൻ്റെ പൾസ് അവർക്കറിയാം. അവർ തരുന്ന ഒരു തണലും തണുപ്പും ഭയങ്കരമായ ഊർജ്ജമാണ് എനിക്ക് തരുന്നത്. താങ്കൾ പറഞ്ഞ വളരെ വലിയ ഒരു കാര്യമാണ്. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്ലാസ്റ്റിക് വരെ നിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വൃക്ഷത്തൈ പോലും ആരും നടാനായിട്ട് മെനക്കെടാറില്ല. അപ്പം പലരും മരങ്ങൾ വെട്ടി നശിപ്പിച്ചു, അതിനുശേഷം ഫ്ലാറ്റുകൾ കൊണ്ടുവന്നു. ഇപ്പോൾ ഫ്ലാറ്റുകൾ വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ താങ്കളെപ്പോലുള്ളവർ നമ്മുടെ സമൂഹത്തിന് നൽകുന്ന വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നമ്മളിവിടെ കണ്ടത്. അപ്പം നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാരോട് ഇനി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? എൻ്റെ നാട്ടുകാരോട് എൻ്റെ വിനീതമായ ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് അനാവശ്യമായി മരങ്ങളെയും നശിപ്പിക്കാതിരിക്കുക. ഒരു മനുഷ്യന്, ഒരു കൊച്ചുകുട്ടി, വിദ്യാർത്ഥിയായിരിക്കുന്ന കുട്ടി 1 വർഷം 1 മരമെങ്കിലും നട്ടുപിടിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു 10-60-65 വയസ്സാകുമ്പോഴത്തേക്ക് എത്ര മരം നമുക്ക് ഈ പ്രകൃതിയിൽ വെച്ച് പിടിപ്പിക്കാമെന്നറിയോ? അതുകൊണ്ട് അനാവശ്യമായി പ്രകൃതിയെയും പുഴകളെയും മലകളെയും മരങ്ങളെയും ഉപദ്രവിക്കാതിരിക്കുക. ആവശ്യത്തിന് നമുക്ക് ഇവരെയൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. പ്രകൃതി നമുക്കിതെല്ലാം തന്നിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്, പ്രകൃതിയെക്കുറിച്ച് തന്നെ. ഇവിടെ ഞാൻ പക്ഷികൾക്കും അണ്ണാറക്കണ്ണനും ഒക്കെ തീറ്റയും വെള്ളമൊക്കെ ഡെയിലി വെച്ച് കൊടുക്കും. അവരെ ഇവിടെ വന്ന് കുളിക്കും, കുടിക്കും, ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ഈ നാട്ടുപക്ഷികൾ ധാരാളം കൂട് കൂട്ടിയിട്ടുണ്ട്. അവർ സ്വന്തമായിട്ട് തന്നെ കൂട് കൂട്ടി മുട്ടയിട്ട് അവിടെ ഇരുന്ന് വിരിച്ച് ഈ പ്രദേശത്ത് തന്നെ ജീവിക്കുന്നവരാണ് നാട്ടുപക്ഷികൾ. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ കൂടുണ്ട്. എല്ലാ വർഷവും ഇവിടെയൊക്കെ ഈ മരത്തിലൊക്കെ കൂട് വെക്കുന്നുണ്ട്. ആമ്പൽക്കുളമാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇതിനകത്ത് 3 തരം ആമ്പലാണ് ഞാൻ കൊണ്ടിരിക്കുന്നത്. പൂ പിടിക്കാറായി, ഒരു വർഷം ആകാറായി. 3 ടൈപ്പ്. ഇതിലെല്ലാം ഗപ്പി മത്സ്യമുണ്ട്. ഈ ഗപ്പി മത്സ്യം ഉള്ളതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഗപ്പി മത്സ്യത്തെ വളർത്തുന്നിടത്ത്
മറ്റുള്ളിടത്തെ അപേക്ഷിച്ച് കൊതുക് വളരെ കുറവായിരിക്കും. കാരണം ഗപ്പി മത്സ്യം കൊതുകിൻ്റെ കൂത്താടിയെ തിന്നുന്ന ഒരു മത്സ്യമാണ്. ഇവിടെ ധാരാളം ഗപ്പി മത്സ്യങ്ങൾ ഞാൻ വളർത്തുന്നുണ്ട്. സംഗീതത്തോടുള്ള ആ ഒരു ആത്മബന്ധവും സാഹിത്യമായിട്ടുള്ള ബന്ധവും ഒന്ന് വ്യക്തമാക്കാം. ഞാൻ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ശരിക്കും എൻ്റെ അച്ഛനാണ് മൈക്കെടുത്ത് തരുന്നത്. ഒരു ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു കൃതിയാണ് പാടി, ഒരു ചതയ ദിന ആഘോഷത്തിൽ. അതിനുശേഷം ഞാൻ കുറച്ച് സംഗീതം പഠിച്ചു. ഞാൻ ഏകദേശം ഒരു 30 വർഷത്തിന് മുമ്പ് ഇവിടെ ആദിനാട് തെക്ക് ശ്രീ കണ്ടകണ്ണൻകാവ് ക്ഷേത്രത്തിലെ ആദ്യത്തെ ഭക്തിഗാന കാസറ്റ് ഞാനും എൻ്റെ സുഹൃത്ത്, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി, SB സത്യൻ, നരേന്ദ്രൻ, ഒരു വിജയൻ ചേട്ടൻ, ഞങ്ങൾ 4 പേരും കൂടിയാണത് എഴുതി കമ്പോസ് ചെയ്ത് അത് ആലപിക്കുകയും ചെയ്തത് ഞങ്ങളാണ്. അതിനുശേഷം ധാരാളം പാട്ടുകൾ എഴുതുകയും കമ്പോസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സാഹിത്യത്തിൽ എനിക്ക് ഒരു പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അനുശാസനം എന്ന് പറയുന്നൊരു കവിതയ്ക്ക് എവർഗ്രീൻ സാഹിത്യ പുരസ്കാരം 2018 കിട്ടിയിട്ടുണ്ട്. കവിതകൾ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഒരു പുസ്തകം കവിതാ സമാഹാരം മിശ്രതാളം എന്ന് പറയുന്നൊരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംഗീത മേഖലകളിലും സാഹിത്യ മേഖലയിലും ആത്മീയ മേഖലയിലും ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട വിഷയം. താങ്കൾ സ്വന്തമായി രചിച്ച ഒരു കവിത ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ആലപിക്കാമോ? തീർച്ചയായും. ഞാൻ ഈ റീസെന്റ് ആയിട്ട് എഴുതിയ ഒരു കവിത ഈ പ്രകൃതിയെ കുറിച്ച് തന്നെ, അതാണല്ലോ നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. അതെ, അത് മാപ്പ് ചോദിക്കുന്നു ഞാൻ, അങ്ങനെയാണ് അതിന്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. 4 വരി ഞാൻ പാടാം. കവികൾ പറഞ്ഞു, പലരും പറഞ്ഞു, മരങ്ങളെ കൊല്ലല്ലേ, പുഴകളെ കൊല്ലല്ലേ, സൗധങ്ങൾ കെട്ടിപ്പടുക്കുന്നു നീളെ, ദേശങ്ങൾ പേടിച്ചരണ്ടിരിക്കുന്നു, ദേശാടന കിളിക്കൂട്ടിൽ പിടയുന്നു, ശ്വാസനിശ്വാസത്തിൻ താളം പിഴയ്ക്കുന്നു, ശ്വാസനിശ്വാസത്തിൻ താളം പിഴയ്ക്കുന്നു. കവികൾ പറഞ്ഞു, പലരും പറഞ്ഞു, പുഴകളെ കൊല്ലല്ലേ, മലകളെ കൊല്ലല്ലേ. ഇത് ആണ് എൻ്റെ അമ്മ. എൻ്റെ ഈ ആധ്യാത്മിക ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായിരിക്കുന്നത് എൻ്റെ അമ്മയാണ്. പിന്നെ ഞാനൊരു സന്യാസ ജീവിതമാണ് നയിക്കുന്നത്, വിവാഹിതനല്ല. അപ്പം അമ്മയ്ക്ക് എന്താണ് ഈ മകനെ കുറിച്ച് പറയാനുള്ളത്? എന്റെ 4ാമത്തെ മകനാണ്. വേറെ 3 മക്കളുണ്ട്. ഇതിങ്ങനെ ഈ സംഗീതവും പാട്ടും എഴുത്തും ഒക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിൽ പുള്ളി ആത്മസംതൃപ്തി ഉണ്ട്. അമ്മയ്ക്ക് സന്തോഷമായിട്ട് അമ്മ. പിന്നെ ഇപ്പൊ ഈ മരം വളർത്തലും ചെടി വളർത്തലും ഒക്കെ ഇതൊക്കെ തന്നെ എന്റെ പണി. പ്രകൃതിയെ സ്നേഹിക്കാൻ അമ്മയും കൂടെ സപ്പോർട്ട് ചെയ്യുന്നില്ല? തീർച്ചയായും അമ്മ ഇതിന് എല്ലാത്തിനും കൂട്ടാണ്, എല്ലാ കാര്യത്തിലും. അമ്മയ്ക്ക് ഇപ്പൊ 86 വയസ്സുണ്ട്. അമ്മ ധ്യാനം ചെയ്യും, ജപം ചെയ്യും. നേരത്തെ യോഗ ചെയ്യുമായിരുന്നു, ഇപ്പം ശരീരത്തിന് തീരെ വയ്യാത്തതുകൊണ്ട് യോഗ ചെയ്യുന്നു. അതിനെന്തോ ഇഷ്ടം അതിലേക്ക് അമ്മ പൂർണ്ണമായിട്ട് സപ്പോർട്ടാണ്. അതാണ് ഊർജ്ജം. സൂക്ഷ്മത്തിൽ സൂക്ഷ്മമാത്മാവ് പിടയുന്നു, സൂക്ഷ്മത്തിൽ സൂക്ഷ്മമാത്മാവ് പിടയുന്നു. കവികൾ പറഞ്ഞു, പലരും പറഞ്ഞു, മലകളെ കൊല്ലല്ലേ, പുഴകളെ കൊല്ലല്ലേ. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട വ്യക്തിയെ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.